മർക്കോസിന്റെ സുവിശേഷം വായിച്ചു വരുമ്പോൾ അതിന്റെ 35-ാം അധ്യായം മുതൽ താഴോട്ടിങ്ങനെ വായിച്ചിരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യേശു കർത്താവും ശിഷ്യന്മാരും പോയി പടകിൽ കയറി അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു വേദഭാഗം നമുക്ക് വായിച്ചു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്നതാണ്. അമേൻ. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് ഇടപെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പൊതുവേ ആ യാത്രയിൽ എന്നാ തിരമാലകൾ തള്ളിക്കയറുകയുണ്ടായി, വലിയൊരു ചുഴലിക്കാറ്റടിക്കുകയുണ്ടായി. ശിഷ്യന്മാരാകപ്പാടെ പേടിച്ചു വിറച്ചു ഭയന്നു, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മറ്റൊരു അവസ്ഥ വന്നു. യേശു കർത്താവ് അപ്പോഴും ആ പടകിൽ തന്നെ ഉണ്ടായിരുന്നു. കർത്താവ് തലയണ വെച്ച് കിടന്നു ഉറങ്ങുകയത്രേ. ആ സമയങ്ങളിൽ ശിഷ്യന്മാർ നേരെ ചെന്ന് കർത്താവിനോട് പറഞ്ഞു, ഗുരു ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ല എന്ന് ചോദ്യമാണ് ചോദിച്ചത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് കൂടാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെയെല്ലാം കാര്യം നമ്മൾ ആരാണെന്നുള്ള ബോധ്യം നമ്മൾ തിരിച്ചറിയാതെ വരുമ്പോഴാണ് ഈ പ്രതികൂലങ്ങൾ നമ്മളിൽ ഭരിക്കാനിടയാകുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് ഇടപെട്ടത് ഈ ഇത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. ക്രിസ്തു എന്ന പടകിലാണ് ഞാൻ ഇരിക്കുന്നുള്ള ബോധ്യം പലപ്പോഴും നമ്മൾ മറന്നുപോവുകയാണ്. ഞാൻ ഇരിക്കുന്ന ക്രിസ്തു എന്ന പടകിലാണ് ഇരിക്കുന്നുള്ള ബോധ്യം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. എൻ്റെ പടകിൽ ക്രിസ്തു ഉണ്ടെന്നുള്ള ബോധ്യവും പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. അതുതന്നെയാണ് പൗലോസ് എന്ന അപ്പോസ്തലൻ പുതുനിയമസഭയ്ക്ക് കൈമാറിയത്, മഹത്വത്തിന് പ്രത്യേകിച്ച് ക്രിസ്തു നിന്നിരിക്കുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ ഇരിക്കുന്നു എന്നീ വേദഭാഗങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് നമ്മൾ ക്രിസ്തുവിലാണ് ഇരിക്കുന്നത് ഉറപ്പുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് എന്ത് പ്രതികൂലം വന്നാലും എന്ത് പ്രതിസന്ധി ഘട്ടം വന്നാലും അവനെ അതൊന്നും ഭരിക്കത്തില്ല. കാരണം അവനതിനെ ഓവർകം ചെയ്യാൻ കഴിയും. നമ്മൾ ക്രിസ്തുവിൽ ഇരിക്കുന്നത് ബോധ്യമുള്ള ഒരു വിശ്വാസിക്ക് എന്ത് പ്രതികൂലം വന്നാലും ആര് കൂടെ ഇല്ലെങ്കിലും എൻ്റെ കൂടെ യേശുവുണ്ട്, ഞാൻ എൻ്റെ അകത്ത് യേശുവുണ്ട്, ഞാൻ യേശുവിലൂടെയാണ് നടക്കുന്നത്, യേശു എന്നെ കൈവിടത്തില്ല എന്ന ബോധ്യം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കും. ഈ ഒരു വിശ്വാസമാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ കൂടെ ചിലപ്പോഴെങ്കിൽ നമ്മുടെ കൂടെ കൂട്ടുകാരില്ലായിരിക്കാം, വീട്ടുകാരില്ലായിരിക്കാം, നമ്മുടെ പാസ്റ്റർ, നമ്മുടെ ചർച്ചിലെ ബ്രദേഴ്സ് ഒന്നും നമ്മളെ ചിലപ്പോൾ നമുക്കൊരു പ്രതികൂലം വരുമ്പോൾ നമുക്ക് ആശ്വാസ വാക്കുകൾ പറയാൻ നമ്മുടെ കൂടെ ഇല്ലായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നു, പരിശുദ്ധാത്മാവെന്നുള്ള കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ആ കർത്താവ് നമ്മുടെ അകത്ത് വസിക്കുന്നു. ആ ഒരു ബോധ്യം നിങ്ങളിൽ ഭരിക്കുകയാണെങ്കിൽ എന്ത് പ്രതികൂലം വന്നായിക്കോട്ടെ, എന്ത് പ്രതിസന്ധി ഘട്ടമായിക്കോട്ടെ, ഞാൻ ക്രിസ്തു എന്ന പടകിലായിരിക്കുന്നത് അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കത്തില്ല, ഞാൻ ക്രിസ്തു എന്ന പടകിൽ യാത്ര ചെയ്യുന്നത് അതുകൊണ്ട് ഈ പ്രതികൂലങ്ങൾ എന്നെ മുക്കത്തില്ല, ഞാൻ ക്രിസ്തു എന്ന പടകിലാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ പടകിനെ മുക്കുവാൻ ഒരു ശക്തിക്കോ ഒരു വ്യക്തിക്കോ ഒരു സാഹചര്യത്തിനോ കഴിയത്തില്ല. കാര്യം ഞാനായിരിക്കുന്നത് ക്രിസ്തു എന്ന പടകിലാണ്. ഈ ബോധ്യം ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ വരുന്ന എത്ര വലിയ വെല്ലുവിളിയായിക്കോട്ടെ, എത്ര വലിയ പ്രതിസന്ധി ഘട്ടമായിക്കോട്ടെ, പ്രതികൂല സാഹചര്യമായിക്കോട്ടെ, അതിനെ ഓവർകം ചെയ്യുവാൻ അവന് സാധിക്കും. കാര്യം ഞാൻ ക്രിസ്തു എന്ന പടകിലായിരിക്കുന്നു, എൻ്റെ അകത്ത് ക്രിസ്തു ഇരിക്കുന്നു. ആമേൻ. ഈ ഒരു വിശ്വാസം, ഈ ഒരു ഉറപ്പോടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര വലിയ പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമുക്കതിനെ ഓവർകം ചെയ്യാൻ കഴിയും, നമുക്കതിനെ തരണം ചെയ്യാൻ കഴിയും. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ വരുന്ന എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾക്ക് ഉറയ്ക്കാം. ഞാൻ ക്രിസ്തു എന്ന പടകിലായിരിക്കുന്നത്, എൻ്റെ പടകിൽ ക്രിസ്തു ഇരിപ്പുണ്ട്. ആമേൻ. ഗോഡ് ബ്ലെസ് യു ഓൾ.